ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ക്രിയേറ്റീവ് വില്ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ക്രാഫ്റ്റ് ടു സ്റ്റാർ ആണ് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം, നമ്മൾ ആദ്യം സ്ക്വയറിലൊരു പീസ് എടുത്തിട്ടുണ്ട്. ഞാൻ സ്പീഡ് കാണിക്കുകയാണ്, കാരണം നമ്മുടെ ലെങ്തി ആയി പോവും. എന്നിട്ട് രണ്ടായിട്ട് അത് മടക്കിയിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ അങ്ങ് വരെ പോകരുത്. എന്നിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യണം. ഒരിക്കലും ആ കട്ട് ജോയിൻ്റ് ആയി പോവില്ലേ, അത് ജോയിൻ്റ് ആയി പോയാൽ രണ്ട് പീസായിട്ട് പോവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, വീഡിയോ കാണുന്ന പോലെ തിരിച്ചു മറിച്ച് രണ്ട് സൈഡ് വെച്ച് കട്ട് ചെയ്യുക. അപ്പം കറക്റ്റ് അതുപോലെ കട്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നിവർത്തി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ കിട്ടും. അപ്പം ഇവിടുത്തെ, അതായത് ഏറ്റവും നടുക്കത്തെ രണ്ട് കുഞ്ഞു പീസില്ലേ, ആ കുഞ്ഞു പീസിൽ തമ്മിൽ നമ്മൾ ഒട്ടിക്കണം. അപ്പം വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഒട്ടുന്നില്ല, അത് കാരണം ഒരു ബ്രഷൊക്കെ വെച്ച് ഒട്ടിച്ചു നോക്കിയാൽ, പക്ഷേ എന്നിട്ടും വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെയൊക്കെ ഒട്ടിച്ചു. അത് കഴിഞ്ഞ് അത് തിരിച്ചു വെക്കണം. അതായത് നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു വെച്ചേ, എന്നിട്ട് അത് തിരിച്ചു വെച്ച് ഒന്ന് ബാക്കി അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് രണ്ടെണ്ണം ഇല്ലേ, അത് നമ്മൾ തിരിച്ചു വെച്ച് ഒട്ടിക്കണം. അത് കഴിഞ്ഞ് അത് പിന്നെയും തിരിച്ചു വെച്ച് അങ്ങനെ അങ്ങോട്ട് തിരിച്ചു ഇപ്പുറത്തോട്ട് തിരിച്ചു അങ്ങനെയൊക്കെ. ഞാൻ സ്പീഡ് കാണിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഏറ്റവും ലാസ്റ്റ് നമ്മളെല്ലാം ഒട്ടിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും. ഈ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇതിങ്ങനെ തന്നെ നമുക്ക് തൂക്കിയിടാം. അങ്ങനെ ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഞാൻ സ്റ്റാപ്ലർ ചെയ്യുവാണ്. പക്ഷേ സ്റ്റാപ്ലർ ചെയ്യാൻ നോക്കിയപ്പോൾ സ്റ്റാപ്ലർ തീർന്നു പോയി. പിന്നെ ഞാൻ ഗ്ലൂ ചെയ്തു. ഞാൻ പശ എടുത്തിട്ട് രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ചു. അപ്പം നിങ്ങൾ യൂട്യൂബിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ചിട്ട് എന്നിട്ട് ബാക്കി വരുന്നു, ഒരെണ്ണം ബാക്കി വരുമല്ലോ. എന്നിട്ട് നാലെണ്ണം വെച്ച് അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തു. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി വന്ന ആ ഒരു ഒരെണ്ണം അവിടെ ഒട്ടിച്ചും കൊടുത്തു. അപ്പം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇതിൻ്റെ എല്ലാം സൈഡ്, അതായത് ഈ എല്ലാം ജസ്റ്റ് ഒന്ന് മുട്ടി നിൽക്കുന്ന സൈഡിൽ പശ വെച്ചിട്ട് മറ്റേ ഇന്ത്യയും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഇവിടെ ഭയങ്കര കാറ്റാണ്, കാരണം ഇത് പറന്നു പോകുന്ന കാരണം വീഡിയോയിലൊന്നും കിട്ടുന്നില്ലായിരുന്നു. നല്ല കാറ്റായിരുന്നു, അപ്പം അത് കാരണമാണ് വീഡിയോയിലൊന്നും കറക്റ്റായിട്ടത് കാണാഞ്ഞത്. അപ്പം ഈ രണ്ട് അതിൻ്റെ ആ ഒരു ഇതില്ലേ, അവിടെ ഒട്ടിച്ചു കൊടുക്കണം. അത് ഒരെണ്ണം വേറെണ്ണത്തെ മുട്ടുന്ന ആ ഒരു സ്ഥലം അവിടെ ഒന്നും ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണത്തെ തൂക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും മറ്റേത് ബാക്കിയുള്ള നാലെണ്ണം കൂടെ ഇങ്ങനെ താന്നു നിൽക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.